Hare Krishna, Hare Krishna, Krishna Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Krishna Prabhuji. हरे कृष्ण प्रभु जी प्रणाम। हरे कृष्ण Hare Krishna Prabhuji. ഹരേ കൃഷ്ണ. ഏഴാം സ്കന്ധം 3-ാം അധ്യായം 12-ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी प्रणामम प्रभु जी। ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. നമുക്ക് സമയമായി, നമുക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് വിശേഷമൊക്കെ പറയാം. ഓക്കെ. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी प्रणामम। ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. അസുഖമൊക്കെ മാറിയ പ്രഭു? അവന്റെ കാര്യം കൊണ്ട് കുറച്ച് കുറവുണ്ട്. ഇന്ന് ജഗന്നാഥിന്റെ കൊച്ച കേട്ട് രാവിലെ അപ്പോൾ തോന്നി പ്രഭു വന്നു. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी प्रणामम। ഓക്കെ. സ്ക്രീനിങ് കാണാനല്ലേ? Hare Krishna. प्रणाम प्रभु जी। കൃഷ്ണന്റെ തപസ്സിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത് അല്ലെ ഈ അധ്യായത്തില്. ദേവബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദനാമന്നിഷ്ഠാരകമത്ഭാഗ്യാനന്ദാനമസ്തുതേ. നിരന്തരായ ശ്രീമദ് ഭാഗവതം की जय. प्रभुपाद की जय. ശ്രീമദ് ഭാഗവതം 7-ാം സ്കന്ധം 3-ാം അധ്യായം ശ്ലോകം 12. നമോ ഭഗവതേ വാസുദേവായ इति शुश्रुमनिर्बन्धं तप परममास्तिदः विद्वत्सानन्दरं युक्तं स्वयं त्रिभुवनेश्वर. इति शुश्रुमनिर्बन्धं तप परममास्तिदः विद्वत्सानन्दरं युक्तं स्वयं त्रिभुवनेश्वर. हरे कृष्ण. नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय। इति शुश्रुमनिर्बन्धं तप परममास्तिदः विद्वत्सानन्दरं युक्तं स्वयं त्रिभुवनेश्वर. शुश्रुमनिर्बन्धं तप परममास्तिदः विद्वत्सानन्दरं युक्तं स्वयं त्रिभुवनेश्वर.
അംബിക വിശ്വദേവി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി ശുശ്രുമനർബന്ധം തപഃ പരമസ്ഥിതഃ വിദസ്വാനന്തരം യുക്തം സ്വയം ത്രിഭുവനേശ്വര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ആദിശൗരി കൃഷ്ണദേവി. ഹരേ കൃഷ്ണദേവി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി ശുശ്രുമാനുർബന്ധം തപ പരമമാസ്ഥിതഃ വിദസ്വാനന്തരം യുക്തം സ്വയം ത്രിഭുവനേശ്വര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണദേവി. എന്താണ് നമുക്ക് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത് ശുശ്രുമ നിർബന്ധം തവ പരമമാസ്ഥിതാഃ വിദൽസാനന്തരം യുക്തം സ്വയം ത്രിഭുവനേശ്വര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി ശുശ്രുമ നിർബന്ധം തപ പരമാസ്ഥിതാഃ വിദസ്വാനന്തരം യുക്തം സ്വയം ത്രിഭുവനേശ്വര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീമതി. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി ശുശ്രുമ നിർബന്ധം തവ പരമമാസ്ഥിതഃ വിദൽസ്വാനന്തരം യുക്തം സ്വയം ത്രിഭുവനേശ്വര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി ശുശ്രുമ നിർബന്ധം തപ പരമമാസ്ഥിതഃ വിദൽസ്വാനന്തരം യുക്തം സ്വയം ത്രിഭുവനേശ്വര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി ശുശ്രുമ നിർബന്ധം തപ പരമമാസ്ഥിതഃ വിദൽസ്വാനന്തരം യുക്തം സ്വയം ത്രിഭുവനേശ്വര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശുഭസ്മൃതി കൃഷ്ണദേവി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി ശുശ്രുമ നിർബന്ധ തപഃ പരമാസ്ഥിതഃ വിദസ്വാനന്തരം കൃത്യം സ്വയം ത്രിഭുവനേശ്വര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഇതി ശുശ്രുമ നിർബന്ധം തപ പരമമാസ്ഥിതഃ വിദൽസ്വാനന്തരം യുക്തം സ്വയം ത്രിഭുവനേശ്വര. ഹരേ കൃഷ്ണ പ്രഭുജി. തങ്കമണി മാധവി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി ശുശ്രുമ നിർബന്ധം തപ പരമമാസ്ഥിതഃ വിദൽസ്വാനന്തരം യുക്തം സ്വയം ത്രിഭുവനേശ്വര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി. ഹരേ ആ, കൃഷ്ണ ശരി. പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഇതി ശുശ്രുമ നിർബന്ധം തപ പരമമാസ്ഥിതഃ വിദൽസ്വാനന്തരം യുക്തം സ്വയം ത്രിഭുവനേശ്വര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരിതാട്ടി മാധവി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി ശുശ്രുമ നിർബന്ധം തപ പരമമാസ്ഥിതഃ വിദൽസാനന്തരം യുക്തം സ്വയം ത്രിഭുവനേശ്വര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാധവി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. നമോ ഭഗവതേ വാസുദേവായ. ഇതി ശുശ്രുമ നിർബന്ധം തപ പരമമാസ്ഥിതഃ വിദൽസ്വാനന്തരം യുക്തം സ്വയം ത്രിഭുവനേശ്വര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അടുത്ത ശ്ലോകം
വർത്തനം ഭാവാർത്ഥന സ്കൃതദാനം സാധനം. അല്ലയോ ഭഗവൻ, അങ്ങയുടെ പദവി നേടിയെടുക്കാൻ ഹിരണ്യകശിപു ഇപ്പോൾ കഠിനങ്ങളായ തപശ്ചര്യകളിൽ മുഴുകിയിരിക്കുകയാണെന്ന് വിശ്വസനീയ കേന്ദ്രങ്ങളിൽ നിന്ന് ഞങ്ങൾ കേൾക്കുകയുണ്ടായി. അങ്ങ് ത്രിലോകങ്ങളുടെയും അധിപതിയാണ്. ദയവായി അങ്ങ് ഉചിതം എന്ന് തോന്നുന്ന നടപടികൾ എത്രയും വേഗം സ്വീകരിച്ചാലും. ഭൗതിക ലോകത്തിൽ സാധാരണയായി ഒരു യജമാൻ ഒരു ഭൃത്യനുണ്ടായിരിക്കും. എന്നാൽ ഭൃത്യരും പക്ഷെ യജമാന്റെ പദവി തട്ടിയെടുക്കുവാൻ എങ്ങനെ കഴിയുമെന്ന് എല്ലായ്പ്പോഴും ആലോചിക്കും. ചരിത്രത്തിൽ ഇതിന് ധാരാളം തെളിവുകളുണ്ട്. പ്രത്യേകിച്ചും ഇന്ത്യയിൽ മുഹമ്മദീയ ഭരണകാലത്ത് ധാരാളം ഭൃത്യന്മാർ പദ്ധതികളിലൂടെയും തന്ത്രങ്ങളിലൂടെയും അവരുടെ യജമാനന്മാരുടെ പദവികൾ തട്ടിയെടുക്കുകയുണ്ടായി. വലിയൊരു ജമീന്ദരായിരുന്ന സുബുദ്ധിരായൻ ഒരു മുഹമ്മദീയ ബാലനെ തന്റെ ഭൃത്യനായി നിയമിച്ചു എന്ന് ചൈതന്യ സാഹിത്യത്തിൽ കാണാം. തീർച്ചയായും രായർ ആ ബാലനെ സ്വന്തം പുത്രനെ പോലെയാണ് കണ്ടിരുന്നത്. എങ്കിലും ചില സമയത്ത് അവൻ ചില മോഷണങ്ങൾ നടത്തുമ്പോൾ അദ്ദേഹം അവനെ ദണ്ടുകൊണ്ട് പ്രഹരിക്കുമായിരുന്നു. ഈ ശിക്ഷയുടെ ഒരടയാളം അവന്റെ മുതുകിൽ തെളിഞ്ഞു കാണാമായിരുന്നു. കാലം കടന്നുപോയപ്പോൾ ആ ബാലൻ ബംഗാളിന്റെ നവാബായ ഹുസൈൻ ഷാ ആയിത്തീരുന്നു. ഒരു നാൾ അവന്റെ പത്നി അവന്റെ മുതുകിലെ പാട് കണ്ടിട്ട് അതെന്താണെന്ന് ചോദിച്ചു. കുട്ടിക്കാലത്ത് താൻ സുബുദ്ധിരായന്റെ ഭൃത്യനായിരുന്നുവെന്നും കുറ്റകൃത്യങ്ങൾ ചെയ്തതിനെ അദ്ദേഹം ശിക്ഷിച്ചതിന്റെ അടയാളമാണിതെന്നും നവാബ് പത്നിയെ അറിയിച്ചു. പെട്ടെന്ന് ശുഭിതയായിത്തീർന്ന അവൾ സുബുദ്ധിരായരെ ഉടൻ വധിക്കണമെന്ന് അവനോട് അഭ്യർത്ഥിച്ചു. എന്നാൽ സുബുദ്ധിരായരോട് ബഹുമാനമുണ്ടായിരുന്ന നവാബ് അദ്ദേഹത്തെ വധിക്കണമെന്ന ഭാര്യയുടെ അഭ്യർത്ഥന നിരസിക്കുകയും പകരം രായരെ ഒരു മുഹമ്മദീയനാക്കാമെന്ന് അവൾക്ക് വാക്കു കൊടുക്കുകയും ചെയ്തു. അതനുസരിച്ച് രായരെ വരുത്തി കുറെ ജലമെടുത്ത് അദ്ദേഹത്തിന്റെ ശിരസിൽ തളിച്ചിട്ട് ഇദ്ദേഹം ഇപ്പോൾ മുതൽ ഒരു മുഹമ്മദീയനാണെന്ന് പ്രഖ്യാപിച്ചു. ബുദ്ധിരായരുടെ വെറും ഭൃത്യനായിരുന്ന ബാലൻ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പിന്നീട് ബംഗാളിന്റെ നവാബ് എന്ന ഉന്നത പദവിയിൽ എന്നതാണ് കാര്യം. ഇതാണ് ഭൗതിക ലോകം. എല്ലാവരും അവരവരുടെ ഇന്ദ്രിയങ്ങളുടെ ദാസന്മാരാണെങ്കിൽ പോലും തന്ത്രങ്ങളിലൂടെ യജമാനന്മാരാകാൻ ശ്രമിക്കുന്നു. ഈ സമ്പ്രദായം പിന്തുടരുന്ന ജീവസത്ത അയാളുടെ ഇന്ദ്രിയങ്ങളുടെ ദാസനാണെങ്കിലും പ്രപഞ്ചത്തിന്റെ മുഴുവൻ യജമാനാകാൻ ശ്രമിക്കുന്നു. ഇതിന് ചേരുന്ന ഉദാഹരണമാണ് ഹിരണ്യകശിപു. അവന്റെ ലക്ഷ്യം ദേവന്മാർ ബ്രഹ്മാവിനെ അറിയിച്ചു. വിജയ്. പതിമൂന്നാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. തവാസനം ജഗവാം പാരമേഷ്ട്യം ജഗത്പദേ ഭവായ ശ്രേയസേ ക്ഷയമായ വിജയായ ച. തവാസനം ജഗവാം പാരമേഷ്ട്യം ജഗത്പദേ ഭവായ ശ്രേയസേ ക്ഷയമായ വിജയായ ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തവാസനം ദ്വിജഗവാം പാരമേഷ്ട്യം ജഗത്പദേ ഭവായ ശ്രേയസേ ഭൂതൈ ക്ഷേമായ വിജയായ ച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തവാസനം ദ്വിജഗവാം പാരമേഷ്ട്യം ജഗത്പദേ ഭവായ ശ്രേയസേ ഭൂതൈ ക്ഷേമായ വിജയായ ച. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. രാമേന്ദ്ര പ്രഭു. ഹരേ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തവാസനം ദ്വിജഗവാം പാരമേഷ്ട്യം ജഗത്പദേ ഭവായ ശ്രേയസേ ഭൂതൈ ക്ഷേമായ വിജയായ ച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഓം ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ തവാസനം ധിജഗവാ പാരമേഷ്ടം ജഗത്പദേ ഭവായ ശ്രേയസേ ബുദ്ധ്യേ ക്ഷേമായ വിജയായ ച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ തവാസനം ദ്വിജഗവാം പാരമേഷ്ട്യം ജഗൽപദേ ഭവായ ശ്രേയസേ ഭൂത്യേ ക്ഷേമായ വിജയായ ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലഗോപാൽ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ തവാസനം ദ്വിജഗാം പാരമേഷ്ട്യം ജഗത്പദേ ഭവായ ശ്രേയസേ ഭൂതൈ ക്ഷേമായ വിജയായ ച. ഹരേ കൃഷ്ണ പ്രഭുജി. വിദ്യാചാര്യ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ തവാസനം ദ്വിജഗവാം പാരമേഷ്ടം ജഗത്പദേ ഭവായ ശ്രേയസേ ഭൂത്യേ ക്ഷേമായ വിജയായ ച. ഹരേ കൃഷ്ണ പ്രഭുജി. രത്നാശേശ്വര മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ തവാസനം ദ്വിജഗവാം പാരമേഷ്ട്യം ജഗത്പദേ ഭവായ ശ്രേയസേ ഭൂതേ ക്ഷേമായ വിജയായ ച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിദ്യേശ്വരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ തവാസനം ദ്വിജഗവാം പാരമേഷ്ട്യം ജഗത്പദേ ഭവായ ശ്രേയസേ ഭൂത്യൈ ക്ഷേമായ വിജയായ ച. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. സ്വർണ്ണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ തവാസനം ദ്വിജഗവാം പാരമേഷ്ട്യം ജഗത്പദേ ഭവായ ശ്രേയസേ ഭൂത്യേ ക്ഷേമായ വിജയായ ച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാരിതമംഗള ദിവസ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തവാസനം ദ്വിജഗവാം പാരമേഷ്ട്യം ജഗത്പദേ ഭവായ ശ്രേയസേ ഭൂത്യൈ ക്ഷേമായ വിജയായ ച. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഗീതത്തി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ തവാസനം ദ്വിജഗവാം പാരമേഷ്ട്യം ജഗത്പദേ ഭവായ ശ്രേയസേ ഭൂത്യൈ ക്ഷേമായ വിജയായ ച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രഭവൃതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ തവാസനം ദ്വിജഗാവാം പാരമേഷ്ട്യം ജഗത്പദേ ഭവായ ശ്രേയസേ ഭൂതൈ ക്ഷേമായ വിജയായ ച. ഹരേ കൃഷ്ണ. ഹരേ ഗീതത്തി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. തവാസനം ദ്വിജഗവാം പാരമേഷ്ട്യാം ജഗത്പദേ ഭവായ ശ്രേയസേ ഭൂത്യേ ക്ഷേമായ വിജയായ ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ തവാസനം ദ്വിജഗവാം പാരമേഷ്ട്യം ജഗത്പദേ ഭവായ ശ്രേയസേ ഭൂതേ ക്ഷേമായ വിജയായ ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതെ നമുക്കിതിന്റെ പ്രവർത്തനം അല്ലയോ ബ്രഹ്മദേവ, ഭൗതിക പ്രപഞ്ചത്തിലെ അങ്ങയുടെ പദവി തീർച്ചയായും എല്ലാവർക്കും വളരെ മംഗളകരമാണ്. വിശേഷിച്ചും ഗോക്കൾക്കും ബ്രാഹ്മണർക്കും ബ്രാഹ്മണീയ സംസ്കാരത്തിന്റെയും ഗോസംരക്ഷണത്തിന്റെയും മഹനീയത വർദ്ധിപ്പിക്കുവാൻ കഴിയുന്നതിലൂടെ എല്ലാവിധ ക്ഷേമവും ഐശ്വര്യവും സ്വാഭാവികമായി വർദ്ധിക്കും. പക്ഷേ ദൗർഭാഗ്യത്തിന് ഹിരണ്യകശിപു അങ്ങയുടെ സിംഹാസനം കൈയടക്കിയാൽ എല്ലാം നശിക്കും.
ഭാവാർത്ഥനെ ശിവത്വതാണ് സാമസ്കുറിപ്പാണ്. ഈ ശ്ലോകത്തിലെ ദ്വിജ ഗാവാം പാരമേഷ്ട്യം എന്നീ വാക്കുകൾ ബ്രാഹ്മണരുടെയും ബ്രാഹ്മണീയ സംസ്കാരത്തിന്റെയും ഗോക്കളുടെയും ശ്രേഷ്ഠമായ പദവി സൂചിപ്പിക്കുന്നു. വൈദിക സംസ്കാരത്തിൽ ഗോക്കളുടെയും ബ്രാഹ്മണരുടെയും ക്ഷേമത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ബ്രാഹ്മണ സംസ്കാരവും ഗോസംരക്ഷണവും വളർത്തുന്നതിന് ഉചിതമായ ക്രമീകരണം ഇല്ലാത്ത പക്ഷം ഭരണപരമായ എല്ലാ കാര്യങ്ങളും നരകീയമാകും. ഹിരണ്യകശിപു ബ്രഹ്മാവിന്റെ പദവി കൈയടക്കുമോ എന്ന ഭയത്താൽ ദേവന്മാർ അത്യന്തം അസ്വസ്ഥരായിരുന്നു. ഹിരണ്യകശിപു അറിയപ്പെടുന്ന ഒരു അസുരനായിരുന്നു. ഒരസുരനോ രാക്ഷസനോ പരമോന്നത പദവി വഹിക്കുന്ന വർഷം ബ്രാഹ്മണ സംസ്കാരത്തിന്റെയും ഗോസംരക്ഷണത്തിന്റെയും അന്ത്യം കുറിക്കപ്പെടുമെന്ന് ദേവന്മാർക്ക് അറിയാമായിരുന്നു. ഭഗവത്ഗീത 5:29 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ എല്ലാറ്റിന്റെയും യഥാർത്ഥ യജമാനൻ ശ്രീകൃഷ്ണ ഭഗവാനാണ്. ഭക്താരാം യജ്ഞതപസാം സർവലോക മഹേശ്വരം. അതുകൊണ്ട് ഭൗതിക ലോകത്തിൽ ജീവസത്തകളുടെ ഭൗതികാവസ്ഥ എങ്ങനെയാണ് വികസിപ്പിക്കേണ്ടതെന്ന് ഭഗവാന് നന്നായി അറിയാം. ഓരോ പ്രപഞ്ചത്തിലും ശ്രീകൃഷ്ണ ഭഗവാന്റെ താല്പര്യാർത്ഥം വർത്തിക്കുന്ന ഒരു ബ്രഹ്മാവുണ്ട്. ശ്രീമദ് ഭാഗവതത്തിൽ സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ തേനേ ബ്രഹ്മഹൃദായ ആദി കവയെ, ഓരോ ബ്രഹ്മാണ്ടത്തിലെയും മുഖ്യ സൃഷ്ടാവ് തന്റെ ശിഷ്യന്മാർക്കും പുത്രന്മാർക്കും വേദജ്ഞാനം പകർന്നു നൽകുന്ന ബ്രഹ്മാവാണ്. ഓരോ ഗ്രഹത്തിലെയും രാജാവ് അല്ലെങ്കിൽ പരമനിയന്താവ്. ബ്രഹ്മാവിന്റെ പ്രതിനിധിയായിരിക്കണം. അതുകൊണ്ട് ഒരു രാക്ഷസനോ അസുരനോ ബ്രഹ്മ പദവിയിൽ ഇരുന്നാൽ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ക്രമീകരണങ്ങളും പ്രത്യേകിച്ച് ബ്രാഹ്മണ സംസ്കാരവും ഗോസംരക്ഷണവും നഷ്ടപ്രായമാകും. ദേവന്മാർ ഈ അപകടം പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ഹിരണ്യകശിപുവിന്റെ പദ്ധതി തകർക്കുവാൻ നടപടി സ്വീകരിക്കണമെന്ന് ബ്രഹ്മാവിനോട് അഭ്യർത്ഥിക്കുവാൻ പോയത്. സൃഷ്ടിയുടെ ആരംഭത്തിൽ ബ്രഹ്മദേവൻ 2 രാക്ഷസന്മാരാൽ മധുവും കൈടബനും ആക്രമിക്കപ്പെട്ടു. പക്ഷേ കൃഷ്ണൻ അദ്ദേഹത്തെ രക്ഷിച്ചു. അതുകൊണ്ട് കൃഷ്ണൻ മധു കൈടബ ഹന്ത്ര എന്ന് സംബോധന ചെയ്യപ്പെടുന്നു. ഇപ്പോൾ വീണ്ടും അതുകൊണ്ട് കൃഷ്ണൻ മധു കൈടബ ഹന്ത്ര എന്ന് സംബോധന ചെയ്തു. ഇപ്പോൾ വീണ്ടും ഹിരണ്യകശിപു ബ്രഹ്മാവിന്റെ സ്ഥാനം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഭൗതിക ലോകം വിവിധമായതിനാൽ ബ്രഹ്മദേവന്റെ പദവി പോലും സാധാരണ ജീവസത്തകളുടെ കാര്യം പറയേണ്ടതില്ല. ചിലപ്പോൾ അപകടത്തിലാകുന്നു. എന്നിരുന്നാലും ഹിരണ്യകശിപുവിന്റെ കാലം വരെ ബ്രഹ്മാവിനെ നീക്കം ചെയ്യാൻ ആരും പരിശ്രമിച്ചിരുന്നില്ല. എങ്ങനെ തന്നെ ആയാലും ഹിരണ്യകശിപു അത്ര വലിയ ഒരസുരനാകിയാൽ അയാൾക്ക് അങ്ങനെ ഒരാഗ്രഹമുണ്ടായി. ഭൂത്വേ എന്ന വാക്കിന്റെ അർത്ഥം ഐശ്വര്യം വർദ്ധിപ്പിക്കുന്നതിന് എന്നാണ്. ശ്രേയസേ എന്ന പദം ആത്യന്തികമായി ഭഗവത് ധാമത്തിലേക്കുള്ള മടങ്ങിപ്പോകലിനെ പരാമർശിക്കും. ആധ്യാത്മിക പുരോഗതി പ്രാപിക്കുമ്പോൾ ഒരുവനെയും അതോടൊപ്പം തന്നെ അവന്റെ ഭൗതികാവസ്ഥകൾക്കും പുരോഗതി ഉണ്ടാകുന്നു എന്ന് മാത്രമല്ല, ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോചനം ഉണ്ടാവുകയും മുക്തിയുടെ പാത തെളിഞ്ഞു കിട്ടുകയും ചെയ്യുന്നു. ഒരുവൻ ആധ്യാത്മിക പുരോഗതിയിൽ ഐശ്വര്യാവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ അവന്റെ ഐശ്വര്യത്തിന് ഒരു കുറവും സംഭവിക്കില്ല. അതിനാൽ അത്തരമൊരു ആധ്യാത്മിക അനുഗ്രഹം ഭൂതി അഥവാ വിഭൂതി എന്ന് വിളിക്കുന്നു. കൃഷ്ണൻ ഭഗവത്ഗീത 10:41 ഇങ്ങനെ സ്ഥിരീകരിക്കുന്നു. യദ്യത് വിഭൂതിമത് സത്വം മമ തേജോ അംശ സംഭവ. ഒരുവൻ ആധ്യാത്മിക അവബോധത്തിൽ ഉന്നതിയും അപ്രകാരം ഭൗതിക ഐശ്വര്യം നേടുന്ന പക്ഷം അവന്റെ ആ അവസ്ഥ ഭഗവാന്റെ വിശേഷാൽ സമ്മാനമായി കരുതണം. അത്തരം ഐശ്വര്യം ഭൗതികമായി പരിഗണിക്കപ്പെടരുത്. ഇന്ന് പ്രത്യേകിച്ച് ഭൂമിയിൽ ബ്രഹ്മാവിന്റെ സ്വാധീനം ഗണ്യമായി കുറയുകയും ഹിരണ്യകശിപുവിന്റെ പ്രതിനിധികൾ രാക്ഷസന്മാരും അസുരന്മാരും ചുമതലയേൽക്കുകയും ചെയ്തിരിക്കുന്നു. അതുമൂലം എല്ലാ സൗഭാഗ്യങ്ങളുടെയും അടിസ്ഥാന ആവശ്യങ്ങളായ ബ്രാഹ്മണ സംസ്കാരവും
ഗോസംരക്ഷണവും ഇല്ലാതായിരിക്കുന്നു. സമൂഹം അസുരന്മാരാലും രാക്ഷസന്മാരാലും നിയന്ത്രിക്കപ്പെടുന്നതിനാൽ ഈ യുഗം വളരെ അപകടകരമാണ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിൻ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി ശാന്തിദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര സാധി ഗൗരവ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഗുരുവേ ഗൗരസംപ്രായ കൃഷ്ണായ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവിടെ ഹിരണ്യകശിപുവിന്റെ അതികഠിനമായിട്ടുള്ള തപസ്സിനെ കുറിച്ചിട്ടാണ് ഈ അധ്യായത്തിൽ ആദ്യത്തെ ഭാഗങ്ങളിലുള്ള ശ്ലോകങ്ങൾ ഉണ്ടായിരുന്നത്. ഹിരണ്യകശിപു ഒറ്റക്കാലിൽ ചുണ്ടുവിരലി നിന്നിട്ടാണ് തപസ് ചെയ്യുന്നത്. ഇത്രയും കഠിന തപസ് ചെയ്യുന്നു. അപ്പൊ ഇത് ഹിരണ്യകശിപുവിന്റെ ശരീരമൊക്കെ ക്ഷയിച്ചു എങ്കിലും അദ്ദേഹത്തിന്റെ ആ തപശക്തി കൊണ്ട് അദ്ദേഹത്തിന്റെ ശിരസിൽ നിന്നും സൂര്യന്റെ ചൂട് പോലെ അല്ലെ ആ തപശക്തി പ്രവഹിക്കുകയുണ്ടായെന്ന് പറഞ്ഞു. അത് ദേവന്മാരെ പോലും അസ്വസ്ഥത ഉണ്ടാക്കുകയും ആ ദേവലോകത്ത് വസിക്കുവാൻ കഴിയാത്ത അവരൊക്കെ ബ്രഹ്മാവിന്റെ അടുത്തേക്ക് പോവുകയും അവിടെ പോയിട്ട് പരാതി പറയുന്നതുമാണ് ഈ ഭാഗങ്ങൾ അല്ലെ. അപ്പോ ഹിരണ്യകശിപുവിന് വേണ്ടുന്നത് ബ്രഹ്മാവിന്റെ പദവിയാണ്. ഈ ഒരു കാര്യത്തെ കുറിച്ചിട്ട് ബ്രഹ്മാവിനോട് ദേവന്മാര് പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ട് എത്രയും വേഗം ഇതിനൊരു പരിഹാരം കാണണം. സാധാരണ രീതിയിൽ അസുരന്മാരെ കൊണ്ട് ഉപദ്രവങ്ങൾ ഉണ്ടാവുമ്പോൾ ദേവന്മാർ മഹാദേവനെയും ബ്രഹ്മാവിനെയും അഭയം പ്രാപിക്കുകയും അല്ലെ അവര് പിന്നീട് പോയിട്ട് ക്ഷീരോദക സായി വിഷ്ണുവിനോട് പ്രാർത്ഥിക്കുകയുമാണ് ചെയ്യാറ്. അതുപോലെ തന്നെ ഭൂമി ദേവിയും അസുരന്മാരെ കൊണ്ട് ഉപദ്രവങ്ങൾ ഉണ്ടാവുമ്പോൾ പ്രാർത്ഥിക്കുന്നത് നമ്മൾ നേരത്തെ സമ്മറി ആയിട്ട് ഹിരണ്യകശിപുവിന്റെയും ഹിരണ്യാക്ഷന്റെയും ആ ഉപദ്രവങ്ങളെ കുറിച്ചൊക്കെ പഠിക്കും. പുഴാഭാഗങ്ങൾ പറയുന്നുണ്ട് അല്ലെ. ഭൂമി മാതാവ് ഒരു പശുവിന്റെ രൂപം ധരിച്ചിട്ട് ബ്രഹ്മാവിന്റെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിക്കും. ബ്രഹ്മാവും ഭൂമി ദേവിയും എല്ലാവരും കൂടി വിഷ്ണുവിനെ കാണാൻ പോകുന്നത് ആ വിഷ്ണു ദേവകിക്കും വസുദേവർക്കും പുത്രനായിട്ട് അവതരിക്കാമെന്ന് ഉറപ്പ് നൽകുന്നതും ഒക്കെ നമ്മൾ നേരത്തെ ഓരോ ഭാഗങ്ങളിൽ പഠിക്കുന്നുണ്ട്. അസുരന്മാരും അങ്ങനെ പലപ്പോഴും പല അസുരന്മാരും അല്ലെ ദേവന്മാർക്ക് പ്രത്യേകിച്ചും ഇന്ദ്രനോട് അല്ലെ അതാണ് നേരത്തെ ഇന്ദ്രൻ കാരണമാണ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപും വധിക്കപ്പെട്ടത് അല്ലെ. അങ്ങനെ അല്ല ഹിരണ്യാക്ഷനും വധിക്കപ്പെട്ടത് അല്ലെ. അതുകൊണ്ടാണ് ഇന്ദ്രനാണ് കാരണം അല്ലെ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോ ദേവന്മാരുടെ രാജാവാണ് ഇന്ദ്രൻ അല്ലെ. അപ്പൊ ഇന്ദ്രന്റെ പദവി തട്ടിയെടുക്കുവാനാണ് പലപ്പോഴും ഈ അസുരന്മാരൊക്കെ ശ്രമിച്ചു. എന്നാൽ ഇവിടെ ഹിരണ്യകശിപുവിന്
ഇന്ദ്രന്റെ പദവിയൊന്നും വേണ്ട, അതൊക്കെ നിസ്സാരമാണ് ഹിരണ്യകശിപുവിന് അറിയാം. അപ്പൊ അവിടെയാണ് നമ്മൾ നേരത്തെ വൃത്രാസുരനെ കുറിച്ച് പഠിക്കുന്നുണ്ട്. അസുരനായിരുന്നു വൃത്രാസുരൻ. ഇന്ദ്രനോട് ദേഷ്യം ഉണ്ടായിരുന്നു, എന്നാൽ ഇന്ദ്രന്റെ പദവി ഒരിക്കലും ആഗ്രഹിച്ചില്ല. ആ പ്രാർത്ഥനകൾ നമ്മൾ നേരത്തെ പഠിക്കുന്നുണ്ട്. പൃഷ്ടം ന ച പാരമേഷ്ട്യം ന സർവഭൗമം നരസാധിപത്യം ഒന്നും ആവശ്യമില്ല എന്നതും ധ്രുവലോകത്തിന്റെ അധിപനാവണ്ട, സ്വർഗലോകത്തിന്റെ അധിപനാവണ്ട, ഭൂമിയുടെ അധിപനാവണ്ട, രസാതള ലോകത്തിന്റെ അധിപനാവണ്ട, മകലോകത്തിന്റെ അധിപനാവണ്ട, അഷ്ടസിദ്ധികളും എനിക്ക് ആവശ്യമില്ല. എന്നാൽ ഇവിടെ ഹിരണ്യകശിപു നേരെ തിരിച്ചാണ്. ഹിരണ്യകശിപുവിന് ഇപ്പോഴ് ബ്രഹ്മാവിന്റെ പദവിയാണ് ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് അറിയാൻ സാധിച്ചു എന്നാണ് ദേവന്മാര് പറയുന്നത്. ഞങ്ങൾക്ക് വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നും അറിവ് ലഭിക്കുകയുണ്ടായി. അങ്ങയുടെ പദവി നേടിയെടുക്കുവാനായിട്ടാണ് ഹിരണ്യകശിപു ഇത്രയും ഉഗ്ര തപസ് അനുഷ്ഠിക്കുന്നത്. ഹിരണ്യകശിപുവിന്റെ ആഗ്രഹങ്ങളെ കുറിച്ച് നമ്മൾ ഈ അധ്യായത്തിലെ അവസാന ഭാഗങ്ങൾ പഠിക്കും. അവിടെ പറയുന്നുണ്ട് ഹിരണ്യകശിപു നേടിയിട്ടുള്ള ആ വരങ്ങളൊക്കെ അല്ലെ, അതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ് അല്ലെ. ഈ വരങ്ങളൊക്കെ നേടിയിട്ട് അതിന്റെ കൂടെ തന്നെ അഷ്ടസിദ്ധികളും ചോദിക്കുന്നു. അണിമാലികിമ അങ്ങനെയുള്ള അഷ്ടസിദ്ധികളും ചോദിക്കുന്നു. അപ്പോ ധാരാളം നിബന്ധനകൾ പറഞ്ഞാൽ ആരും തന്നെ വധിക്കില്ല എന്നാണ് വിചാരിച്ചിട്ടുണ്ടായി അല്ലെ. അങ്ങനെ ഒരു വരമാണ് ബ്രഹ്മാവിൽ നിന്നും നേടിയിട്ടുള്ളത് അല്ലെ. ബ്രഹ്മാവ് ഹിരണ്യകശിപുവിന്റെ ഇത്രയും ആത്മാർത്ഥമായിട്ടുള്ള തപസ് കണ്ടിട്ട്, ഇത്രയും തീവ്രമായിട്ടുള്ള തപസ് കണ്ടിട്ട് ബ്രഹ്മാവ് എല്ലാം അനുവദിച്ചു നൽകി. തഥാസ്തു. പിന്നീടാണ് അതിന്റെ ഭവിഷ്യത്തുകളെ കുറിച്ചിട്ട് ആലോചിച്ചത്. ഇവിടെ പറയുന്നു ഭഗവാന്റെ ആദ്യത്തെ സൃഷ്ടിയാണ് ബ്രഹ്മാവ് എന്നുള്ളത്. ഭഗവാന്റെ ശക്തി കൊണ്ടാണ് ബ്രഹ്മാവ് പിന്നീട് എല്ലാ സൃഷ്ടികളും നടത്തിയിട്ടുള്ളത്. നമ്മൾ നേരത്തെ ബ്രഹ്മാവ് തന്നെ പറയുന്നതായിട്ട് നേരത്തെ പഠിക്കുന്നുണ്ട്. ഇവിടെ ബ്രഹ്മാവിന്റെ പദവി തട്ടിയെടുക്കുവാനാണ് ഹിരണ്യകശിപു ആഗ്രഹിക്കുന്നത്. അവന്റെ പ്ലാനുകൾ ഇതാണ് എന്ന് ദേവന്മാരെ അറിയിക്കുന്നു. പ്രഭുപാദർ ഇവിടെ പറയുന്നു ഭാവാർത്ഥത്തില് ഈ ഭൗതിക ലോകത്തിൽ സാധാരണയായി ഒരു യജമാന് ഒരു വൃത്തിനുണ്ടായിരിക്കും. എന്നാൽ വൃത്തിരും പക്ഷെ യജമാന്റെ പദവി തട്ടിയെടുക്കുവാൻ എങ്ങനെ കഴിയുമെന്ന് എല്ലാ ആഴ്ചയും ആലോചിച്ചു. ഇതിന് ഉദാഹരണങ്ങളും പ്രഭുപാദരുടെ പറയുന്നു. നമ്മൾ നവാബ് ഹുസൈൻ ഷായെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ടാവും നേരത്തെ അല്ലെ. ഹരിദാസ് താക്കൂറിനെ ഒക്കെ ശിക്ഷിക്കുവാനായിട്ട് അയക്കുന്ന ആ രാജാവ് അല്ലെ. അദ്ദേഹത്തിന്റെ മന്ത്രിയാണ് ശാന്തിദാസ്. ശാന്തിദാസിയെ കുറിച്ചിട്ടൊക്കെ ചെറുതാമത്തിൽ പഠിക്കുന്നുണ്ട്. പതക്കം പൊട്ടിക്കുകയും ശ്രീ ചൈതന്യ മഹാപ്രഭു നരസിംഹ ഭഗവാനായിട്ട് വരികയും ചെയ്തു. അപ്പൊ ആ ഒരു ലീലയിൽ പരാമർശിക്കുന്ന നവാബ് ഹുസൈൻ ഷാ ആദ്യകാലത്തില് ഒരു വലിയ ഒരു സമ്പന്നനായിട്ടുള്ള വ്യക്തിയുടെ ജമീന്ദാരുടെ ഭൃത്യനായിരുന്നു, സേവകനായിരുന്നു, ഒരു സഹായിയായിരുന്നു. അദ്ദേഹം ആ കുട്ടിയെ പക്ഷെങ്കില് സ്വന്തം പുത്രനെ പോലെ തന്നെയാണ് സംരക്ഷിച്ചിരുന്നതെന്ന് പറയും. എങ്കിലും അവൻ പലപ്പോഴൊക്കെ ഈ യജമാനെ വഞ്ചിച്ചുകൊണ്ട് മോഷണങ്ങളൊക്കെ നടത്തുകയുണ്ടായിരുന്നു. അപ്പൊ അതിന് ശിക്ഷ നൽകുകയും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കല് അദ്ദേഹത്തെ അടിച്ചതിന്റെ ഒരു പാട് മുതുകിൽ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു എന്ന് കുറെ കാലം കഴിഞ്ഞിട്ട് അദ്ദേഹം വിവാഹം കഴിച്ചിട്ട് ഭാര്യ ഈ പാട് കാണുകയുണ്ടായി. ഇതെന്താണ് ഈ പാട് എന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ഞാൻ നേരത്തെ ഒരു സുബുദ്ധരായിരുന്ന ഒരാളുടെ യജമാനനായിരുന്നു, അദ്ദേഹത്തിന്റെ ഭൃത്യനായിരുന്നു, അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഒരു ഭൃത്യനായിരുന്നു, ഒരു സേവകനായിരുന്നു. അദ്ദേഹം എന്നെ ശിക്ഷിക്കുകയുണ്ടായിരുന്നു. എന്താ പറഞ്ഞത്? നിങ്ങള് അവനെ വധിക്കണമെന്നാണ് ഭാര്യ പറഞ്ഞത്. അപ്പൊ അദ്ദേഹം ചക്രവർത്തിയായി പിന്നീട് ഹുസൈൻ ഷാ എന്ന് പറയും, നവാബ് ഹുസൈൻ ഷാ എന്ന് പറയും ചക്രവർത്തിക്ക് വേണമെങ്കിൽ എന്തും ചെയ്യാം അല്ലെ. എന്നാൽ അദ്ദേഹം അത്രയും നന്ദികേട് കാണിച്ചില്ല. എങ്കിലും ചെറിയ രീതിയിൽ പ്രവർത്തിക്കുകയുണ്ടായെന്ന് പറഞ്ഞ അദ്ദേഹത്തിനെ നമുക്ക് മതം മാറ്റാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ ഒരു മുഹമ്മദിയനാക്കാം എന്ന് പറഞ്ഞിട്ട് അവളെ സമാധാനിപ്പിക്കുകയും അദ്ദേഹത്തെ അങ്ങനെ ആ പഴയ കാലങ്ങളിൽ അങ്ങനെ ഉണ്ടായിരുന്നു.
കുറച്ച് അല്പം വെള്ളം എടുത്ത് തളിച്ചു കഴിഞ്ഞാൽ, മന്ത്രം ചൊല്ലിയിട്ട് തളിച്ചു കഴിഞ്ഞാൽ അവൻ ആ ഒരു വിഭാഗത്തിൽ പെട്ടു എന്നൊരു കണക്കുകൂട്ടൽ ഉണ്ടായി. അപ്പൊ അതിന് ചൈതന്യ ചരിതാമത്തിൽ ആ ഒരു ഇങ്ങനെയുള്ള ഒരു ലീലയെ കുറിച്ച് പറയുന്ന ഒരു വ്യക്തിയെ അതുപോലെ ചെയ്യുകയുണ്ടായി. ഇപ്പോ അദ്ദേഹത്തിന് അതിനുള്ള പരിഹാരമായിട്ട് ബ്രാഹ്മണർ പറഞ്ഞത് തിളക്കുന്ന എണ്ണയിൽ കൈയൊക്കെ കുത്താനോ അങ്ങനെയൊക്കെ അവളുടെ ശിഷ്യയാണ് പറഞ്ഞത്. അപ്പോ ഇതിനെ കുറിച്ച് ചൈതന്യ മഹാപ്രഭു കേൾക്കും. അപ്പൊ ചൈതന്യ മഹാപ്രഭു ഇതിനെ കുറിച്ച് നിന്നും എന്താണ് ഇതിന് പരിഹാരം ചോദിച്ചപ്പോൾ ഒന്നുമില്ല, ഭഗവാന്റെ തിരുനാമം ജപിച്ചാൽ മാത്രം മതി എന്നതായിരുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ജപിച്ചാല് എല്ലാ പാപത്തിൽ നിന്നും മോചിതനാവും, എല്ലാറ്റിനും അത് പരിഹാരമാണെന്ന് പറയും. അപ്പൊ ഇതേപോലുള്ള അന്ധവിശ്വാസങ്ങളൊക്കെ പഴയ കാലങ്ങളിൽ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് അല്പം ജലം എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ ഇന്ന വിഭാഗമായി എന്ന്. അപ്പൊ അതിന് എന്താ പറയാ, അങ്ങനെയുള്ള കഠിനമായിട്ടുള്ള ശിക്ഷകൾ വിധിക്കുവാനായിട്ട് കുറെ മാർത്ത ബ്രാഹ്മണരും ഉണ്ടായി. അപ്പൊ ഇതിനൊക്കെ മഹാപ്രഭു എതിർക്കുക അല്ലെ. എന്തിനേറെ അവസാനം ഈ ചാന്ത് കാസി പോലും ഭഗവാന്റെ നാമം ജപിക്കുകയും ഭഗവാന്റെ നാമം ജപിക്കാത്തവരെ ശിക്ഷിക്കുമെന്ന് പറയുകയും ഉണ്ടായി. ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ചു. അപ്പൊ ഇവിടെ അങ്ങനെയുള്ള ഒരു ഭരണാധികാരിയെ കുറിച്ചിട്ട് പറയുന്നു നവാബ് ഹുസൈൻ. അല്ലെ, ഇതുപോലെ ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ പറ്റും. കംസൻ അല്ലെ, ഇങ്ങനെയാണ് രാജാവായിട്ടുള്ളത്. തന്റെ പിതാവായിട്ടുള്ള ഉഗ്രസേനനെ പിടിച്ചിട്ട് ജയിലിൽ അടച്ചിട്ടാണ് രാജാവായിട്ടുള്ളത്. സ്വന്തം പിതാവിനെ തന്നെ പിടിച്ച് ജയിലിൽ ഇട്ടിട്ടാണ് രാജാവ്. ധാരാളം ഉദാഹരണങ്ങൾ കാണാം. രാജാക്കന്മാരുടെ മന്ത്രിമാരൊക്കെ തന്ത്രത്തിലെ രാജാവിനെ വധിക്കുന്നതും അങ്ങനെ സ്ഥാനം നേടിപ്പിച്ചതും അങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ ഉണ്ടായി. അപ്പൊ അതിൽ പറയുന്നു, അങ്ങനെയുള്ള ആ ബാലൻ പിന്നീട് ബംഗാളിലെ ചക്രവർത്തിയായി, അധിപനായി, പിന്നീട് ബംഗാളിന്റെ നവാബ് എന്ന ഉന്നത പദവിയിലെത്തി എന്നതാണ്. ഇതാണ് ഭൗതിക ലോകം. എല്ലാവരും അവരവരുടെ ഇന്ദ്രിയങ്ങളുടെ ദാസന്മാരാണെങ്കിൽ പോലും തന്ത്രങ്ങളുടെ യജമാനന്മാരാകാൻ ശ്രമിക്കും. അതാണ് നമ്മളൊക്കെ ഭഗവാന്റെ സേവകരാണ് അല്ലെ. ഇന്ദ്രിയങ്ങളുടെ നാഥനായിരിക്കുന്ന ഋഷികേശനായിരിക്കുന്ന ഭഗവാന്റെ സേവകരാണ് അല്ലെ. ഇന്ദ്രിയങ്ങളുടെ നാഥൻ ആയിട്ടുള്ള ഭഗവാന് സേവനങ്ങൾ ചെയ്യുകയാണ് ആ ഇന്ദ്രിയങ്ങളുടെയൊക്കെ ജോലി അല്ലെ, കർത്തവ്യം. എന്നാൽ അത് മറന്ന് നമ്മളുടെ തന്നെ കാര്യങ്ങൾക്കായിട്ട് ആ ഇന്ദ്രിയങ്ങളൊക്കെ ഉപയോഗിക്കുകയാണ്. ഈ സമ്പ്രദായം പിന്തുടർന്ന് ജീവസത്ത അയാളുടെ ഇന്ദ്രിയങ്ങളുടെ ദാസനാണെങ്കിലും പ്രപഞ്ചത്തിന്റെ മുഴുവൻ യജമാനാകാൻ ശ്രമിക്കുന്നതിൽ ചേരുന്ന ഉദാഹരണമാണ് ഹിരണ്യകശിപു. അവന്റെ ലക്ഷ്യം ദേവന്മാർ ബ്രഹ്മാവിനെ അറിയിച്ചു. ഇപ്പോഴേ ഇതേപോലുള്ള ആഗ്രഹമാണ് ബ്രഹ്മാവിനും വന്നിട്ടുള്ളത്. ഹിരണ്യകശിപുവിനും വന്നിട്ടുള്ളത്. ബ്രഹ്മാവിന്റെ ആ പദവിയാണ് ഹിരണ്യകശിപു ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതാണ് ബ്രഹ്മാവിന്റെ ദൈർഘ്യം അത്രയും വലുതാണ് അല്ലെ. ഹിരണ്യകശിപു വരം ചോദിക്കുന്നു. ഓ, മരണമില്ലാത്ത അവസ്ഥയാണ്. അങ്ങനെ ആർക്കും മരണമില്ലാതെ ഇല്ല എന്നുള്ള കാര്യം ബ്രഹ്മാവ്. അതുകൊണ്ടാണ് പിന്നീട് ആരാലും വധിക്കപ്പെടാതിരിക്കുവാനായിട്ടുള്ള വരം മേടിച്ചിട്ടുള്ളത് അല്ലെ. ഭൂമിയിലോ ആകാശത്തോ വെച്ച് പാടില്ല അല്ലെ. നമ്മൾ ഈ ചാപ്റ്ററിന്റെ അവസാനം പഠിക്കുന്നു. പകലോ രാത്രിയോ പാടില്ല, പാടില്ല, രാത്രിയോ പാടില്ല, ആയുധങ്ങൾ കൊണ്ട് പാടില്ല, മനുഷ്യനോ മൃഗമോ വധിക്കാൻ പാടില്ല, സ്ത്രീയോ പുരുഷനോ വധിക്കാൻ പാടില്ല. ഇങ്ങനെ ധാരാളം നിബന്ധനകൾ വ്യക്തിയുണ്ടായി. എന്നാൽ ഈ ഇതൊക്കെ തഥാസ്തു എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മാവ് അതൊക്കെ അനുവദിച്ച് നൽകി. ബ്രഹ്മാവും ഭഗവാന്റെ ഭക്തനാണ്. ബ്രഹ്മാവിന്റെ വാക്കുകളെ ഭഗവാന് ലംഘിക്കാൻ വേണം. ഭഗവാൻ അതൊക്കെ
ബ്രഹ്മാവ് കൊടുത്തിട്ടുള്ള വരങ്ങളൊക്കെ സംരക്ഷിച്ചു തന്നെ അദ്ദേഹത്തെ വധിക്കുകയുണ്ടായി. ഓ അടുത്ത ശ്ലോകത്തിലും ഇതിനോടനുബന്ധിച്ച് തന്നെയാണ് പറയുന്നത്, ഈ ലോകത്തിൽ ഇന്നും ഇതുപോലെ തന്നെയാണ്. അല്ലയോ ബ്രഹ്മദേവ, ഭൗതിക പ്രപഞ്ചത്തിൽ അങ്ങയുടെ പദവി തീർച്ചയായും എല്ലാവർക്കും വളരെ മംഗളം. വിശേഷിച്ചും ഗോക്കൾക്കും ബ്രാഹ്മണർക്കും ബ്രാഹ്മണീയ സംസ്കാരത്തിന്റെ ഗോസംരക്ഷണത്തിന്റെയും മഹനീയത വർദ്ധിപ്പിക്കുവാൻ കഴിയുന്ന എല്ലാവിധ ക്ഷേമവും ഐശ്വര്യവും സ്വാഭാവികമായി വർദ്ധിക്കും. പക്ഷേ ദൗർഭാഗ്യത്തിന് ഹിരണ്യകശിപു അങ്ങയുടെ സിംഹാസനം കൈയടക്കിയാൽ എല്ലാം നശിക്കും. ഭഗവാന് പ്രിയപ്പെട്ടവരാണ് ഗോക്കളും ബ്രാഹ്മണരും. നമോ ബ്രാഹ്മണ്യ ദേവായ ഗോ ബ്രാഹ്മണ ഹിതായ ചിത്തഗതായ കൃഷ്ണായ ഗോവിന്ദായ. ബ്രാഹ്മണർക്കും ഗോക്കൾക്കും സന്തോഷവും സംരക്ഷണവും നൽകുന്നവനാണ് ഭഗവാൻ ഗോവിന്ദൻ. ആ ഭഗവാന്റെ ഒരു സേവകനാണ് ബ്രഹ്മാവ്. ആ ബ്രഹ്മാവിന്റെ നിയന്ത്രണത്തിന് കീഴിൽ ഈ ഭൗതിക ലോകത്തിലെ എല്ലാവരും സന്തോഷവാനാണ്. ബ്രാഹ്മണരും ഗോക്കളും ഒക്കെ സംരക്ഷിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ ബ്രഹ്മാവിന്റെ പദവി ഹിരണ്യകശിപു നേടുകയാണെങ്കിൽ എന്താണ്, എല്ലാം കീഴ്മേൽ മറിയും, അല്ലെ, എല്ലാം നശിക്കുമെന്നാണ് ഇവിടെ. ലോകത്തിലെല്ലായിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാവും, അല്ലെ, എന്ന് നമുക്ക് കാണാം. എല്ലായിടത്തും യുദ്ധങ്ങളും പ്രശ്നങ്ങളും. എന്തുകൊണ്ടാണിത്? ഭഗവാന് പ്രിയപ്പെട്ട രണ്ട് വിഭാഗങ്ങള് ദ്രോഹിക്കപ്പെടുകയാണ് എല്ലായിടത്തും, ബ്രാഹ്മണരും ഗോക്കളും. എവിടെ അവരെ ദ്രോഹിക്കുന്നുവോ, അവർക്ക് സംരക്ഷണം നൽകുന്നില്ലയോ, ഇവിടെ തീർച്ചയായിട്ടും അധപ്പതനം ഉണ്ടാകും, നാശം ഉണ്ടാകും. ഇതാണ് ലോകത്തിൽ എല്ലായിടത്തും നടക്കുന്നത്. ഇന്ത്യയുടെ കാര്യം പറയുമ്പോഴേക്ക് ഇന്ത്യയിലായാലും ഇതുപോലെ തന്നെയാണ്. ലോകത്തില് എത്രയോ ടൺ മാംസങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് ഇന്ത്യയിൽ നിന്നാണ് വിദേശ രാജ്യങ്ങളുടെ. അപ്പൊ അതുകൊണ്ടാണ് പ്രഭുപാദരുടെ പ്രസ്ഥാനം പശുക്കളൊക്കെ സംരക്ഷിക്കുവാനായിട്ട് ഗോശാലകൾ നിർമ്മിച്ച്, അതായത് വൃന്ദാവനത്തിലും മായാപൂരിലൊക്കെ പോയിട്ട് നമുക്ക് കണ്ടിട്ടുണ്ടാവും. എത്രയോ വലിയ വലിയ ധാരാളം ക്ഷേത്രങ്ങളുണ്ട് നമ്മുടെ ക്ഷേത്രത്തിലും ചെറിയ ഗോശാല. അവിടെയൊക്കെ ഗോശാല നിർമ്മിച്ചിട്ട് പശുക്കളെയൊക്കെ അറവുശാലകളിലേക്ക് കൊണ്ടുപോകുന്നതിനെ തടയുന്നു. അവർക്കൊക്കെ സംരക്ഷണം നൽകുന്നു. അതുപോലെ ബ്രാഹ്മണരെയൊക്കെ സംരക്ഷിക്കും. ഇപ്പോ ലോകത്തിലെ എല്ലായിടത്തും, ഇന്ത്യയിലേക്കാളും വിദേശ രാജ്യങ്ങളിലൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ വലിയ വലിയ ഗോശാലകളും ഫാമുകളൊക്കെ ഉണ്ട്. എത്രയോ ഏക്കർ കണക്കിന് എന്താ പറയാ വയലൊക്കെ അവിടെ പശുക്കൾക്ക് പുല്ലുമേഞ്ഞ് അവിടെ സുഖമായിട്ട് കഴിയാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ പല ഇസ്കോണിന്റെ വലിയ വലിയ ക്ഷേത്രങ്ങളിലും വിദേശ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോ അവിടെയൊക്കെ പ്രഭുപാദരുടെ ആ നിർദ്ദേശപ്രകാരം പശുക്കളെയൊക്കെ സംരക്ഷിച്ചു. കൃഷിയിലൂടെ അതുപോലെ തന്നെ കൃഷി ചെയ്തിട്ട് അവർക്ക് വേണ്ടുന്ന ഭഗവാന് എന്താ പറയാ നിവേദ്യത്തിനൊക്കെ ആവശ്യമായുള്ള എല്ലാ വസ്തുക്കളും അവര് സ്വയം ഉൽപ്പാദിപ്പിക്കുന്ന വിദേശ രാജ്യങ്ങളിൽ കൃഷി ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും ഇവിടെയുള്ള പോലെ തന്നെ എല്ലാം കൃഷി ചെയ്തിട്ട് അവരുണ്ടാകും. അല്ലെ, നമ്മളാണ് വേറെ സ്ഥലങ്ങളിലൊക്കെ വേറെ സ്റ്റേറ്റിനൊക്കെ ആശ്രയിച്ചിരിക്കുന്നത്. ഇപ്പോ കൃഷി, ഗോരക്ഷ ഇതൊക്കെ ഭാരതീയ സംസ്കാരമാണ്. ഇത് നമ്മുടെ പൈതൃകമാണ്. അല്ലെ, എന്നാൽ ഇന്ന് പശുക്കളെയും മറ്റുള്ള മൃഗങ്ങളെയും ഒക്കെ ഇതൊക്കെ അറവുശാലകളിലേക്ക് കൊണ്ടുപോകുന്നതാണ് കാണുന്നത്. അതുകൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു ചന്ദ്രദാസിയോട് പറഞ്ഞത് എന്താണ്, അച്ഛനെ അമ്മയൊക്കെ അറുത്ത് തിന്നുന്നവരാണ്. പശു ഗോമാതാവാണ്. അപ്പോ സപ്തമാതാക്കളില് ഒന്നാണ് ഗോമാതാവ്.
കുട്ടികൾക്കൊക്കെ അമ്മയുടെ പാല് കുറച്ചു കാലമേ നൽകുന്നത്. പിന്നീട് പശുവിന്റെ പാലാണ് കുട്ടികൾ കുടിച്ച് വളരുന്നത്. അപ്പോ അങ്ങനെയുള്ള പശുക്കളൊക്കെ സംരക്ഷിക്കേണ്ടതാണ്. ഇങ്ങനെ ഹിരണ്യകശിപുവിനെ പോലുള്ള ഭരണാധികാരികൾ ഭരിക്കുമ്പോൾ ഗോക്കളെയും ബ്രാഹ്മണരെയൊക്കെ ദ്രോഹിക്കും, അവർക്ക് സംരക്ഷണം ലഭിക്കുകയൊന്നും ചെയ്യില്ല എന്നാണ് പറയുന്നത്. വൈദിക സംസ്കാരത്തിൽ ഗോക്കളുടെയും ബ്രാഹ്മണരുടെയും ക്ഷേമത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ബ്രാഹ്മണ സംസ്കാരവും ഗോ സംരക്ഷണവും വളർത്തുന്ന ഉചിതമായ ക്രമീകരണമില്ലാത്ത പക്ഷം ഭരണപരമായ എല്ലാ കാര്യങ്ങളും നരകീയമാകും. വേറെ എന്ത് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. ഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഭഗവാന് പ്രിയപ്പെട്ടവരാണ് ഈ രണ്ടു ആൾക്കാരും, ബ്രാഹ്മണരും പശുക്കളും. അവരെ സംരക്ഷിക്കുന്നതിന്റെ പിന്നെ വേറെ എന്ത് സംരക്ഷണം കൊടുത്തിട്ടും എന്ത് ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടും യാതൊരു പ്രയോജനമില്ല. അതൊക്കെ പാഴായി പോകും. എല്ലാ കാര്യങ്ങളും അധപ്പതനത്തിലേക്ക് പോകും എന്നാണ്. ഹിരണ്യകശിപു ബ്രഹ്മാവിന്റെ പദവി പദവി കൈയടക്കുമോ എന്ന് ഭയത്താൽ ദേവന്മാർ അത്യന്തം അസ്വസ്ഥരായിരുന്നു. ഹിരണ്യകശിപു ഒരു അസുരനായിരുന്നു. ഒരു അസുരനോ ഒരു രാക്ഷസനോ പരമോന്നത പദവി വഹിക്കുന്ന പക്ഷം ബ്രാഹ്മണ സംസ്കാരത്തിന്റെയും ഗോസംരക്ഷണത്തിന്റെയും അന്ത്യം കുറിക്കപ്പെടുമെന്ന് ദേവന്മാർക്ക് അറിയുമായിരുന്നു. എന്താണ് ഹിരണ്യകശിപുവാന്ന് ഭരിക്കുന്നുണ്ടെങ്കിൽ ഇനി എന്താണ് ബ്രാഹ്മണരെയും പശുവിന്റെ ഒക്കെ കാര്യം പോക്കുക തന്നെയാണ്. പല സ്ഥലങ്ങളിലും പല രാജ്യങ്ങളിലും ഒക്കെ ഇങ്ങനെയുള്ള അറവുശാലകളും തുടരുകയാണ് ഭരണാധികാരികൾ തന്നെ. എല്ലാവർക്കും സംരക്ഷണം നൽകേണ്ടതാണ് ഭരണാധികാരി. മനുഷ്യർക്ക് മാത്രമല്ല എല്ലാ ജീവജാലങ്ങൾക്കും ഇവിടെ ജീവിക്കുന്നതിനുള്ള അവസരം ഒരുക്കും. നല്ല നല്ല പുതിയ പുതിയ അറവുശാലകൾ, എയർ കണ്ടീഷൻ അറവുശാലകൾ വിദേശ രാജ്യങ്ങളിൽ തുറക്കുന്നുണ്ട്. ഇതിനാണ് ഇങ്ങനെയുള്ള പാവം മൃഗങ്ങളൊക്കെ കൊണ്ടു തിന്നുവാനായി. ഇവിടെ പറയുന്നു അങ്ങനെയുള്ള അസുരന്മാര് ഇപ്പോഴും പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ ദ്രോഹിക്കുന്നത് തന്നെയാണ്. ഇങ്ങനെയുള്ള ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടതായിട്ടും വരും. ഇപ്പൊ എല്ലാവരുടെയും സംരക്ഷകൻ ഭഗവാനാണ്. അതുപോലെ തന്നെ എല്ലാവരുടെയും പരമാസ്വാദകൻ ഭഗവാനാണെന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞ ഭക്താരം അതിൽ പറയുന്നു. അതുകൊണ്ട് ഭൗതിക ലോകത്തിൽ ജീവസത്തുക്കളുടെ ഭൗതികാവസ്ഥ എങ്ങനെയാണ് വികസിപ്പിക്കേണ്ടതെന്ന് ഭഗവാൻ നന്നായി അറിയും. ഓരോ പ്രപഞ്ചത്തിലും ശ്രീകൃഷ്ണ ഭഗവാന്റെ താല്പര്യാർത്ഥം പ്രാർത്ഥിക്കുന്ന ഒരു ബ്രഹ്മാവ്. ഓരോ ബ്രഹ്മാണ്ടത്തിലും ഓരോരോ ബ്രഹ്മാവും നമ്മുടേതാണ്. നമ്മൾ ജീവിക്കുന്നതാണ് ഏറ്റവും ചെറിയ ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത്. ഇവിടെ 4 തലയുള്ള ബ്രഹ്മാവ് മറ്റുള്ള ബ്രഹ്മാണ്ടങ്ങളിൽ വലിയ വലിയ ബ്രഹ്മാണ്ടങ്ങൾ അനേകം ശിരസ്സുകളുള്ള ബ്രഹ്മാക്കളുണ്ട് എന്ന് പറഞ്ഞു. 10 തലയുള്ള ബ്രഹ്മാവും 100 തലയുള്ള ബ്രഹ്മാവും 1000 തലകളുള്ള ബ്രഹ്മാവും ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. ഒരിക്കല് നമ്മുടെ ബ്രഹ്മാണ്ടത്തിലെ ആ ബ്രഹ്മാവിനെ തന്നെ ഭഗവാൻ ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കുകയുണ്ടായിരുന്നു. ഒരിക്കല് ബ്രഹ്മാവ് ഭഗവാനെ കാണാൻ പോയപ്പോൾ ഇവിടെ ദ്വാരപാലകൻ തടഞ്ഞു നിർത്തുകയുണ്ടായി. ആരാണ്? ഞാൻ ബ്രഹ്മാവാണ്, ബ്രഹ്മാവ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി ഭഗവാനെ കുറിച്ച്. ഏത് ബ്രഹ്മാവാണ്? ബ്രഹ്മാവ് എന്നെ കൂടാതെ വേറെയും ബ്രഹ്മാവ്. ഏത് ബ്രഹ്മാവാണ്? 4 തലയുള്ള ബ്രഹ്മാവാണെന്ന് പറഞ്ഞു. ചതുർമുഖനായിട്ടുള്ള ബ്രഹ്മാവ്. അങ്ങനെ പറഞ്ഞാലൊന്നും ആവില്ല. എവിടുന്നാ വരുന്നത് എന്ന് പറയുന്നു. അവസാനം തപ്പിപ്പിടിച്ചിട്ടൊക്കെ അവസാനം ബ്രഹ്മാവ് പറഞ്ഞു. പണ്ട് വാമനമൂർത്തിയായിട്ട് ഭഗവാൻ വന്നപ്പോൾ ഈ ബ്രഹ്മാണ്ടത്തിന്റെ തോട് പൊട്ടിയിരുന്നു.
വാമനമൂർത്തിയുടെ കാൽനഖം കൊണ്ടിട്ട് ആ ഒരു ബ്രഹ്മാണ്ടത്തിൽ നിന്നാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് തൽക്കാലം പറഞ്ഞൊപ്പിക്കുകയുണ്ടായി. ഒരു സ്വന്തം അഡ്രസ് പോലും അറിയാതെയാണ് നിങ്ങളിങ്ങനെ ഭഗവാനെ കാണാൻ വന്നിട്ടുണ്ട്. ബ്രഹ്മാവിന് അറിയില്ലായിരുന്നു, ചതുർമുഖനായിട്ടുള്ള ബ്രഹ്മാവിന് അറിയില്ലായിരുന്നു ഇങ്ങനെ ധാരാളം ബ്രഹ്മാണ്ടങ്ങളുണ്ടെന്നും അവിടെയൊക്കെ ധാരാളം ബ്രഹ്മാവുമാരുണ്ടെന്നുള്ള കാര്യം. ഭഗവാന് വേറെന്തോ ആവശ്യത്തിന് കാണാൻ പോയത്, അതൊക്കെ മറന്നു. ഭഗവാനോട് ചോദിച്ചു, ഭഗവാന് ഇതെന്ത് ലീലയാണ്, എന്നെ നിങ്ങൾക്കറിയില്ലേ, ഞാനല്ലേ ബ്രഹ്മാവ്, എന്നെ കൂടാതെ വേറെയും ബ്രഹ്മാവുണ്ടോ, ഇതെന്ത് ലീലയാണ് എന്ന് ചോദിച്ചു. അപ്പോ ഭഗവാൻ മറ്റുള്ള ബ്രഹ്മാണ്ടങ്ങളിലുള്ള ബ്രഹ്മാവിനെയൊക്കെ വിളിക്കുകയുണ്ടായി അവിടേക്ക്. അവരൊക്കെ അവിടെ എത്തിച്ചേരുകയുണ്ടായെന്ന്. ഇപ്പൊ ചതുർമുഖനായിട്ടുള്ള ഈ ബ്രഹ്മാണ്ടത്തിലെ ബ്രഹ്മാവ് കാണുകയുണ്ടായി. എല്ലാ ബ്രഹ്മാണ്ടങ്ങളിലെ ബ്രഹ്മാവുമാരും അവിടെ വന്നിട്ട് ഭഗവാന്റെ മുന്നിൽ നമസ്കരിക്കുന്നു. അവരുടെ ആ കിരീടങ്ങൾ അവിടെ നിലത്ത് സ്പർശിച്ചുകൊണ്ട് ശബ്ദങ്ങൾ ഉണ്ടായിരുന്നു. അതാണ് 100 തലയുള്ള ബ്രഹ്മാവും 1000കണക്കിന് തലകളുള്ള ബ്രഹ്മാവിനെയും കാണാനായി ചെറിയ ബ്രഹ്മാവിനെ ഈ ചെറിയൊരു ബ്രഹ്മാണ്ടത്തിലുള്ള ബ്രഹ്മാവ് അങ്ങനെ ആ ബ്രഹ്മാവിന്റെ എല്ലാ അഹങ്കാരങ്ങളും ഇല്ലാതെ ബ്രഹ്മാവ് ഇതുവരെ വിചാരിച്ചെന്താണ്, ഞാനാണ് ഇതേ ഒരു ബ്രഹ്മാവ്, എന്നെ കൂടാതെ വേറെ ആരും ബ്രഹ്മാവായിട്ടില്ല, ഈ ഒരു ബ്രഹ്മാണ്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരൊക്കെ ഭഗവാന് പ്രണാമങ്ങൾ അർപ്പിച്ച് അവരെയൊക്കെ തിരിച്ചു പോവുകയുണ്ടായി. ഭഗവാൻ അവരെയൊക്കെ യാത്രയാക്കുകയുണ്ടായി. അപ്പൊ അതിനുശേഷം ഈ ബ്രഹ്മാണ്ടത്തിലെ ചതുർമുഖനായിരുന്ന ബ്രഹ്മാവ് പറയുന്നു, ഭഗവാനെ, എനിക്കിപ്പോഴും മനസ്സിലായി, ഞാൻ വലിയ ആനകളുടെ കാലുകൾക്കിടയിൽ പെട്ട ചെറിയൊരു കൊതുക് മാത്രമാണ്, ഒരു നിസാര ജീവി മാത്രമാണെന്ന് എനിക്ക് ബോധ്യമായി എന്ന് പറയുന്നു. ഇത് പഠിക്കുന്നുണ്ട് ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിലാണ്. അപ്പൊ അങ്ങനെ അനേകം ബ്രഹ്മാക്കന്മാരുണ്ട്. അപ്പൊ ഓരോരോ ബ്രഹ്മാണ്ടത്തിലും ഓരോ ബ്രഹ്മാവും അതിന്റെ ചുമതലകൾ വഹിക്കുന്നു ഭഗവാന്റെ നിർദ്ദേശപ്രകാരം. അതുകൊണ്ട് ഒരു രാക്ഷസനോ അസുരനോ ബ്രഹ്മാവിന്റെ പദവിയിലിരുന്നാൽ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ക്രമീകരണങ്ങളും പ്രത്യേകിച്ച് ബ്രാഹ്മണ സംസ്കാരവും ഗോസംരക്ഷണവും നഷ്ടപ്രായമാകും. ദേവന്മാർ ഇവ അപകടം പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ഹിരണ്യകശിപുവിന്റെ പദ്ധതി തകർക്കുവാൻ നടപടി സ്വീകരിക്കണമെന്ന് ബ്രഹ്മാവിനോട് അഭ്യർത്ഥിക്കുവാൻ പോയത്. സൃഷ്ടിയുടെ ആരംഭത്തിൽ ബ്രഹ്മദേവൻ 2 രാക്ഷസന്മാരാൽ മധുകൈടവനാലും ആക്രമിക്കപ്പെട്ടിരുന്നു. പക്ഷേ കൃഷ്ണൻ അദ്ദേഹത്തെ രക്ഷിച്ചു. അതുകൊണ്ട് കൃഷ്ണൻ മധുകൈടവഹന്ത്ര എന്ന് അഭിസംബോധന ചെയ്യപ്പെടുന്നു. മധുകൈടവ അസുരന്മാരെന്നുള്ള 2 അസുരന്മാരുണ്ട്. ഇവര് നേരത്തെ ബ്രഹ്മാവിനെ ആക്രമിക്കുകയുണ്ടായിരുന്നു. ഭഗവാനെ മധുകൈടവഹന്ത്ര എന്ന് വിളിക്കുന്നു. അതുകൊണ്ട് വില്യമംഗലത്താക്കൂർ പാടും, ശ്രീകൃഷ്ണ വിഷ്ണു മധുകൈടവാമി. ആ മധുകൈടവന്മാരൊക്കെ നിഗ്രഹിക്കുകയുണ്ടായി. ഇപ്പോൾ വീണ്ടും ഹിരണ്യകശിപു ബ്രഹ്മാവിന്റെ സ്ഥാനം ഇല്ലാതാക്കാൻ ഭൗതിക ലോകം ഈ വിധമായതിനാൽ ബ്രഹ്മദേവന്റെ പദവി പോലും സാധാരണ ജീവസത്തകളുടെ കാര്യം പറയേണ്ടതില്ല, ചിലപ്പോൾ അപകടത്തിലാകുന്നു. എന്നിരുന്നാലും ഹിരണ്യകശിപുവിന്റെ കാലം വരെ ബ്രഹ്മാവിനെ നീക്കം ചെയ്യാൻ ആരും പരിശ്രമിച്ചിരുന്നില്ല. എങ്ങനെ തന്നെയായാലും ഹിരണ്യകശിപു അത്ര വലിയ ഒരസുരനാകിയാൽ അയാൾക്ക് അങ്ങനെ ഒരാഗ്രഹം. ഇത്രയും കാലം ധാരാളം അസുരന്മാരൊക്കെ വന്നിരുന്നു, അവർക്കൊന്നും ഇത്ര വലിയ അത്യാഗ്രഹം ഉണ്ടായിരുന്നില്ല. അതാണ് ബ്രഹ്മാവിന്റെ പദവി വേണം എന്നുള്ള കാര്യം അല്ലെ. എന്നാൽ ഇപ്പോൾ ഹിരണ്യകശിപു അതാണ് ബ്രഹ്മാവിന്റെ ആ സ്ഥാനമാണ് ആഗ്രഹിക്കുന്നത്. എന്താ ചെയ്യുക? അങ്ങനെ ഒരു സ്ഥാനം കിട്ടിയാലേ ഇവിടെ പൊളിറ്റീഷ്യന്മാരൊക്കെ ചെയ്യുന്ന പോലത്തെ കാര്യം തന്നെ. എന്താ ചെയ്യാ? കഴിഞ്ഞ കാലത്തെ ഭരണാധികാരികളൊക്കെ പിടിച്ചിട്ട് ജയിലിലും അല്ലെ, പുതിയ ആൾക്കാർ തന്റെ ശിങ്കിടികൾക്കൊക്കെ പുതിയ സ്ഥാനം.
അപ്പൊ അതുപോലെ എന്താണ് ഹിരണ്യകശിപുവിന് ബ്രഹ്മാവിന്റെ പദവി കിട്ടിയിട്ട് എന്താണ് എല്ലാ അസുരൻ പിടിച്ചുമാരെയും പിടിച്ച് ദേവന്മാരാക്കും അല്ലെ, ദേവന്മാരെയൊക്കെ പിടിച്ച് അസുരന്മാരാക്കും അല്ലെ, അവരെയൊക്കെ ശിക്ഷിക്കും. ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യാം. അതന്നെയാണ് ഇപ്പോഴ് ബ്രിട്ടീഷന്മാരൊക്കെ ചെയ്യുന്നത്. അപ്പോ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും അല്ലെ. അപ്പോ അങ്ങനെ ഒരു പദവി ലഭിക്കുകയാണെങ്കിൽ അതുകൊണ്ടാണ് പറഞ്ഞത് എന്താ പറയാ, ബ്രാഹ്മണരെയൊക്കെ ദ്രോഹിക്കും, പശുക്കളൊക്കെ ദ്രോഹിക്കും, ദേവന്മാരൊക്കെ ദ്രോഹിക്കും അല്ലെ. ആർക്കും ഒരു കാര്യവും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നേരത്തെ വേടനെ കുറിച്ചിട്ടൊക്കെ പറയുന്നു അല്ലെ. അതാണ് ആ ചോദ്യം ഉണ്ടായത് അല്ലെ. വേണനൊക്കെ ശിക്ഷിക്കുകയുണ്ടായി അല്ലെ. എന്നാൽ എന്തുകൊണ്ടാണ് ഈ ശിശുപാലനെ ഒന്നും ശിക്ഷിക്കാതിരുന്നത് അല്ലെ? ഇത്രയും മത്സരനായിട്ടും എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്ന സംഭാഷണം. അപ്പോ ശിശുപാലൻ ഭഗവാനെ തന്നെ ഓർക്കുകയുണ്ടായപ്പോൾ ഭഗവാൻ ഏത് വിധത്തിലാണ് ഓർക്കുന്നതെന്ന് ഭഗവാൻ നോക്കുന്നില്ല. ഭഗവാനെ ദുഷ്ടതയോടെയാണോ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ശത്രുതയോടെയാണോ, അല്ല സ്നേഹത്തോടെയാണെന്നും ഭഗവാൻ നോക്കും. ഇതാണ് ഭഗവാനെ എപ്പോഴും സ്മരിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോ അതുകൊണ്ടാണ് ശിശുപാലനെ നേരത്തെ കാരുണ്യം കിട്ടിയതെന്ന് പറയുന്നു. ധാരാളം അസുരന്മാരുണ്ടായി, അവർക്കൊന്നും ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളില്ല. എന്നാൽ ഹിരണ്യകശിപുവിന് ഈ ഒരു ആഗ്രഹങ്ങളുണ്ട്. അതുകൊണ്ട് ദേവന്മാർക്ക് ഭയമായി അല്ലെ. ദേവന്മാർക്ക് വേറെ ആരും സംരക്ഷണത്തിനില്ല. അതുകൊണ്ട് ബ്രഹ്മാവിനോട് പറഞ്ഞ് വേണ്ടുന്നത് ചെയ്യാൻ. അപ്പൊ ഇത്രയൊക്കെ ദേവന്മാര് പറഞ്ഞെങ്കിലും ബ്രഹ്മാവിനെ കാണാൻ പോകുന്നുണ്ട്. ഹിരണ്യകശിപുവിനെ കാണാൻ. ഹിരണ്യകശിപുവിന്റെ ഇത്രയും കഠിനമായിട്ടുള്ള തപസ് കണ്ടിട്ട് ഹിരണ്യകശിപു ചോദിച്ചിട്ടുള്ള വരങ്ങളൊക്കെ നൽകുകയും ചെയ്യും. പിന്നീട് സംരക്ഷണം നൽകാനായിട്ടാണ് ഭഗവാൻ വരുന്നത്, നരസിംഹ ഭഗവാൻ. ഹരേ കൃഷ്ണ. ഭാഗവതം ശ്രീല പ്രഭുപാദ ജയ മഹാരാജ് ജയ. സായി ഗൗര പ്രേമാനന്ദേ. ഹരേ കൃഷ്ണ. കൽപ്പതരൂപശ്ച കൃപാ സിന്ധുഭ്യവച പതിതാ